Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare. Hare Krishna Mataji, Pranam Mataji. Thank you, Mataji. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Pudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore Bhakti Rasamrita Sindhu class like എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 18 ആണ് നമുക്ക് എടുക്കാനുള്ളത് അല്ലെ. ഇനി ഇപ്പൊ നമ്മൾ ഇന്നലെ 17ാമത്തെ അധ്യായം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തെ കുറിച്ചാണ് നമ്മൾ കണ്ടത് ഇന്നലെ. ഇനി 18ാമത്തെ അധ്യായത്തില് ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ ഉള്ളവരുടെ സ്വഭാവ സവിശേഷതകളാണ് 18ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഇന്ന് അധ്യായം 18 പ്രേമിയുടെ സ്വഭാവം. ഈ ഹർഷോന്മത്തത്തിലുള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്നാണ് ഈ അധ്യായത്തില് പറയുന്നത്. എങ്ങനെയായിരിക്കും ആ വ്യക്തി എന്നാണ് നമുക്ക് ഈ അധ്യായത്തിൽ പറയുന്നത്. ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ സവിശേഷതകളാണ്. ഭക്തിയുടെ സ്വഭാവ സവിശേഷം 9 ഭക്തി ഗുണങ്ങൾ, അതായത് ഹർഷോന്മത്ത പ്രേമത്തിലുള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളാണ് പറയുന്നത്. 9 സവിശേഷതകളാണ് പറയുന്നത്. ഹർഷോന്മത്ത പ്രേമം വളർത്താൻ പറയുന്നത്. ഇതില് ബുക്കിൽ വെച്ചിട്ട് ചിലത് വ്യത്യാസം വരുന്നുണ്ടാവും. ബുക്കുള്ളവര് അത് ശ്രദ്ധിക്കണം. ഒന്നാമത്തത് പറയുന്നത് ശാന്തി. ശാന്തി ബുക്കിൽ 2ാമത്തെ പോയിന്റ് ആണത്. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിര പരിശ്രമിയുമായിരിക്കും. ശാന്തി ഉണ്ടാവും പറഞ്ഞാല് എപ്പോഴും അടക്കമുള്ളവനായിരിക്കും, സ്ഥിര പരിശ്രമിയായിരിക്കും എന്നാണ് പറയുന്നത്. ശാന്തി അല്ലെങ്കിൽ സ്ഥിരോത്സാഹം എന്നാണ് അതിന്റെ അർത്ഥാക്കുന്നത്. 1ാമത്തെ പോയിന്റ് ശാന്തി, ബുക്കിൽ 2ാമത്തെ ആണത്. 2ാമത്തത് അവ്യാർത്ഥ കാലത്വം. 2ാമത്തെ പോയിന്റ് അവ്യാർത്ഥ കാലത്വം. അവ്യാർത്ഥ കാലത്വം എന്ന് പറഞ്ഞാല് തന്റെ മുഴുവൻ സമയവും എന്താ ചെയ്യുന്നത്? ഭക്തിയുടെ സേവനത്തിൽ ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. എല്ലാ സമയവും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഉത്സുകനായിട്ടിരിക്കും. അതാണ് അവ്യർത്ഥ കാലത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 3ാമത്തത് വിരക്തി. വിരക്തി എന്ന് വെച്ചാൽ ഭൗതിക ആകർഷണത്തില് സദാ അനാസക്തനായിരിക്കുക. ഭൗതികമായ ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കുക, അതാണ് വിരക്തി. 4 മാനശൂന്യത. താൻ നൽകുന്ന സേവനത്തിന് ഭൗതികമായിട്ടുള്ള ഒരു ആദരവ് പോലും ആഗ്രഹിക്കുന്നില്ല. നാം ചെയ്യുന്ന എന്തൊരു സേവനത്തിനും ഭൗതികമായിട്ടുള്ള ഒരു പ്രശംസ, അംഗീകാരോ ആദരവോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ 4 പോയിന്റ്. 1 അടക്കമുള്ള സ്വഭാവം, സ്ഥിര പരിശ്രമി ആയിരിക്കും, ശാന്തി എന്നാണ് പറയുന്നത്. 2ാമത്തത് അവ്യാർത്ഥ കാലത്വം. സമയം മുഴുവനും ഭക്തിയുടെ സേവനത്തിന് വേണ്ടിയിട്ട് ഉത്സുകനായിരിക്കുക. എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്
ആഗ്രഹത്തോടെ താല്പര്യത്തിൽ ഉത്സാഹത്തോട് കൂടിയിരിക്കുക. മൂന്നാമത്തത് വിരക്തി, ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിട്ടിരിക്കുക. 4 മാനശൂന്യത, താൻ നൽകുന്ന സേവനത്തിന് ഭൗതികമായിട്ടുള്ള ഒരു ആദരം പോലും ആഗ്രഹിക്കുന്നില്ല. ഈ പോയിന്റുകൾ എഴുതി വെച്ചോളൂ, കാരണം ബുക്കിൽ അതിന്റെ എക്സ്പ്ലനേഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബുക്കുള്ളവരും അത് എഴുതിക്കോളൂ കേട്ടോ. അഞ്ചാമത്തത് ആശാബന്ധം. ആശാബന്ധം എന്ന് വെച്ചാല് പ്രതീക്ഷ, അതായത് ഭഗവാന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അവശ്യം രക്ഷിതേ കൃഷ്ണ, എപ്പോഴും ഭഗവാന്റെ കാരുണ്യം കൂടെ ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതാണ് ആശാബന്ധം എന്ന് പറയുന്നത്. 6ാമത്തത് സമുത്കണ്ഠ, വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കുക. വിശ്വാസത്തോടു കൂടി എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സുകനായിരിക്കുക. നാമഗണേ സദാരുചി. അടുത്തത് നാമഗണേ സദാരുചി. നാമഗണേ സദാരുചി, അതായത് തിരുനാമങ്ങൾ ഉരുന്നവട് സദാ തൽപരൻ. നാമഗണേ സദാരുചി, നാമം ചൊല്ലുന്നതിൽ സദാ തൽപരനായിട്ടിരിക്കുക. അടുത്തത് ആസക്തി സ്തത് ഗുണാഖ്യാനെ. ആസക്തി സ്തത് ഗുണാഖ്യാനെ, ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനായിട്ടിരിക്കുക. ഭഗവാന്റെ ആസക്തി തത് ഗുണാഖ്യാനെ, ആസക്തി തത് ഗുണാഖ്യാനെ, ഭഗവാന്റെ ഗുണങ്ങള് വ്യാഖ്യാനിക്കുന്നതിൽ അല്ലെങ്കിൽ വർണ്ണിക്കുന്നതില് എന്തുണ്ടാവുക, ഉത്സുകനായിട്ടിരിക്കുക. 9ാമത്തത് പ്രീതി സ്തത് വസതി സ്ഥലേ. പ്രീതി സ്തത് വസതി സ്ഥലേ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് വസിക്കുന്നതില് സന്തുഷ്ടനാകുക. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് വസിക്കാനായിട്ട് സന്തുഷ്ടനായിരിക്കുക. അതാണ് 9 സവിശേഷ ഗുണങ്ങള്. ഹർഷോന്നത്ത പ്രേമിയുടെ സ്വഭാവ സവിശേഷതകൾ പറയുന്നത് 9 എണ്ണം. 1ാമത്തത് ശാന്തി, അടക്കമുള്ള സ്വഭാവം, സ്ഥിരപരിശ്രമിയായിരിക്കും, അവ്യാർത്ഥ കാലത്തും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എപ്പോഴും ഉത്സുകനായിട്ടിരിക്കുക സമയം മുഴുവനും. വിരക്തി, ഭൗതികമായ ആകർഷണത്തില് അനാസക്തനായിരിക്കും. മാനശൂന്യത, നൽകുന്ന സേവനത്തിന് ഒട്ടും ആഗ്രഹിക്കുന്നില്ല, ആദരം ആഗ്രഹിക്കുന്നില്ല. ആശാബന്ധം, കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു. സമുത്കണ്ഠ, വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഉത്സുകനായിട്ടിരിക്കുക. നാമഗണേ സദാരുചി, ഭഗവാന്റെ നാമം ഉരുവിടുന്നതിൽ സദാ തൽപരനായിരിക്കുക. ആസക്തി തദ്ഗുണാഖ്യേന, ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനായിട്ടിരിക്കുക. പ്രീതി തത് വസതി സ്ഥലേ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കാൻ സന്തുഷ്ടനായിട്ടിരിക്കുക. ഭഗവാന്റെ ആ സ്ഥലത്തിലുള്ള സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട്, ലീലാവിലാസങ്ങളൊക്കെ നടന്ന സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട് ഉത്സുകനായിട്ടിരിക്കുക. അതാണ് 9 ഗുണഗണങ്ങൾ, സവിശേഷ ഗുണങ്ങള്. ഭാവഭക്തിയുള്ള ഹർഷോന്നത്ത പ്രേമമുള്ള വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ പറയുന്നത് ഈ 9 എണ്ണം. ഇനി ഇതില് സമയത്തിന്റെ ഉപയോഗം, ഈ അധ്യായത്തിൽ പറയുന്നത് ഇനി ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാണ്. 1ാമത്തത് സമയത്തിന്റെ ഉപയോഗം. കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണ ചിന്തയായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. അപ്പൊ ഭക്തൻ എപ്പോഴും സദാ പ്രാർത്ഥനയ്ക്കായിട്ട്, കലർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ ഭഗവാന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണന്റെ ചിന്തയായിരിക്കും. ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിനായി ഉപയോഗിക്കും. മറ്റുള്ള കാര്യങ്ങൾക്ക് ഒട്ടും സമയം പാഴാക്കുന്നില്ല. 2ാമത്തത് സ്ഥിരോത്സാഹം, അസ്വസ്ഥതയ്ക്ക് വേണ്ടത് കാരണമുള്ളപ്പോൾ തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അസ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് കുറെ കാരണങ്ങൾ ഉണ്ടാവും, പക്ഷെ എന്നിട്ടും നമ്മൾ അസ്വസ്ഥനാകാത്തില്ലെങ്കിൽ അതാണ് അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 1ാം സ്കന്ധം 19ാം അധ്യായം 15ാം ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്, ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛന്തമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൂടെ പറയുന്നത് പരീക്ഷിത് മഹാരാജാവിന് ആ ലാസ്റ്റ് സമയത്ത് ബ്രാഹ്മണപുത്ര ശപിച്ചപ്പോ എന്താ പറയുന്നത്, ഞാനത് കാര്യമാക്കുന്നില്ല, ആ ശാപം എന്നിൽ പതിക്കട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല. അപ്പൊ എനിക്ക് അവസാന നിമിഷങ്ങളിൽ ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക്, സർവാതിശയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. അപ്പൊ അത്തരത്തില് ആ ഒരു സമയത്ത് പോലും പ്രകടമാകുന്ന ക്ഷമാശീലം,
അതാണ് എന്ത് ഉദാഹരണം പറയുന്ന സ്ഥിരോത്സാഹത്തിന് പറയുന്നത്. അനാസക്തി. ഭക്തന് കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടനാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാവിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണോന്മുഖമായിട്ടുള്ള അതീന്ദ്രിയമായ പ്രേമം വളരുമ്പോൾ ആ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളിൽ നമ്മൾ ആകൃഷ്ടനാകുന്നില്ലെങ്കിൽ ആ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? അനാസക്തി എന്ന് പറയാം. ഭരത മഹാരാജാവ് ഭഗവാന്റെ പാദകമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സുഹൃത്ത്, സന്താനം എല്ലാം ഉപേക്ഷിച്ചു. ആ തുടങ്ങിയുള്ള ആസക്തി എല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ, അതായത് അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെയാണ് ആരാലും കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നത്, രാജാവിനുണ്ടായിരുന്നത്. ആ സൗകര്യങ്ങൾ മുഴുവൻ രാജാവ് ത്യജിച്ചു, ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാത്തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം അതാണ്. അപ്പൊ എത്രയും പ്രലോഭനങ്ങൾ ഉണ്ടായാലും അതിലൊന്നും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക, അതാണ് ഒരു യഥാർത്ഥ ഭക്തന്റെ നില എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ മാനദണ്ഡം അനാസക്തിയുടെ. അതാണ് അനാസക്തി എന്ന് പറഞ്ഞാൽ ആസക്തി ഇല്ലാതിരിക്കുക എല്ലാത്തിലും. അഹങ്കാരമില്ലായ്മ. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. അപ്പൊ ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കുമ്പോൾ അയാൾ എന്ത് പറയും? നിരഹങ്കാരി എന്ന് വിളിക്കും. പത്മപുരാണം പറയുന്നത്, ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭഗീരഥ മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായി അവധൂതനായി മാറി. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണ ഭക്തന് ഏത് അവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാകണം. ഇവിടെ പറയുന്നത്, പത്മപുരാണത്തിൽ പറയുന്നത്, അഹങ്കാരമില്ലായ്മയ്ക്ക് പറയുന്നത് ഭഗീരഥ മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം മഹാരാജാവായിരുന്നു, എന്നിട്ട് പോലും ആ കൃഷ്ണോന്മത്തമായിട്ടുള്ള പ്രേമം വളർന്നതിന്റെ ഭാഗമായിട്ട് ശത്രുക്കളുടെ അടുത്ത് പോലും പോയിട്ട് എന്ത് ഭിക്ഷ യാചിച്ചിരുന്ന പറയുന്നത്. അത്രയും പോലും എന്തുണ്ടായിരുന്നില്ല ഉള്ളിൽ ഒരിക്കൽ കൂടെ. അതൊക്കെ അവഹേളനം, പലതരത്തിലുള്ള അവഹേളനങ്ങളൊക്കെ നേരിട്ട് അതൊക്കെ സഹിക്കലൊക്കെ ഇതിൽ വരുന്നതാണ് ഭിക്ഷ യാചിക്കുമ്പോ. അപ്പൊ ഇതൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് സഹിച്ചേ പറ്റൂ. ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം സഹിക്കുക, ഏതൊരു അവസ്ഥയും സ്വീകരിക്കാൻ ഒരു വ്യക്തി തയ്യാറാകുക. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? അഹങ്കാരമില്ലായ്മ. അതായത് രാജാവായിരുന്നിട്ട് കൂടി അദ്ദേഹം എന്താണ്, ശത്രുക്കളുടെ അടുത്ത് പോലും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ പോയിട്ട് ഭിക്ഷ യാചിച്ചിരുന്നു എന്നാണ് ഭഗീരഥ മഹാരാജാവിനെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് 5ാമത്തെ പോയിന്റ്, മഹാപ്രതീക്ഷ. ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമാണ് ആശാബന്ധം എന്ന് സംസ്കൃതത്തിൽ പറയുന്നത്. അതായത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം, അതിനാണ് ആശാബന്ധം എന്ന് സംസ്കൃതത്തിൽ പറയുന്നത്. ഭക്തി സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത്ര പരിശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. അപ്പോ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാൻ എനിക്ക് സാധിക്കുമെന്ന നിരന്തര ചിന്ത, അതിനെയാണ് നമ്മളിവിടെ പറയുന്നത് ആശാബന്ധം എന്ന് പറയുന്നത്. കാരണം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങളെല്ലാം പാലിക്കുന്നുണ്ട്. രൂപഗോസ്വാമിയുടെ പ്രാർത്ഥന, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങിയ കൃഷ്ണപ്രേമം വികസിപ്പിക്കാനുള്ള ഹേതുക്കളില്ല, സദാ കൃഷ്ണന്റെ കമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഭക്തിയോഗവും എന്നിലില്ല, ദാർശനിക ജ്ഞാനത്തിന്റെയോ ധാർമ്മിക പ്രവർത്തനങ്ങളുടെയോ കാര്യത്തിൽ എനിക്ക് അവയ്ക്കൊന്നും അവസരമുണ്ടായിട്ടില്ല. എല്ലാറ്റിനുമുപരി എന്റെ ജനനം നല്ല കുടുംബത്തിലല്ലതാനും. അതിനാൽ അല്ലയോ ഗോപികമാരെ, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകുന്ന മാത്രമാണ് എന്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന പ്രത്യാശയുമുണ്ട്. ഈ പ്രത്യാശയിൽ എനിക്ക് അല്പം വേദനയുണ്ട്. കാരണം ഞാൻ കരുതുന്നു, ഏതെങ്കിലും തരത്തിൽ താൻ ഭാഗവത് പാതാരബിന്ദങ്ങളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയുടെ തിരയെ പ്രത്യാശിക്കുക എന്നതാണ് ആശാബന്ധം ചെയ്യണമെന്നതിന്റെ ചുരുക്കം. അപ്പൊ ആശാബന്ധം എന്ന് വെച്ചാല് എന്താണ്? ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസം, അതിനാണ് ആശാബന്ധം എന്ന് പറയുന്നത്. കൂടെ രൂപഗോസ്വാമി പ്രാർത്ഥിക്കുന്നത്, എനിക്ക് കൃഷ്ണപ്രേമമില്ല, ശ്രവണം, ജപം തുടങ്ങി കൃഷ്ണപ്രേമം വികസിക്കാനുള്ളതൊന്നും ചെയ്യുന്നില്ല, ഭഗവാന്റെ കമലങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്ന ഒരു ഭക്തി യോഗിയും എന്നിലില്ല, യോഗവും അതൊന്നും എന്നിലില്ല. പിന്നെന്താ പറഞ്ഞത്? എനിക്ക് ഒന്നിനും അവസരം ഉണ്ടായിട്ടില്ല, ദാർശനിക ജ്ഞാനത്തിനോ ധാർമ്മിക പ്രവർത്തനത്തിനോ ഒന്നും അവസരം ഉണ്ടായിട്ടില്ല. പിന്നെ നല്ലൊരു കുടുംബത്തിലല്ല ഞാൻ ജനിച്ചതും. അതിനാൽ അല്ലയോ ഗോപികമാരെ, ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഗോപീജന എന്ന് പറയാം, അല്ലയോ ഗോപീജന,
ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങയുടെ പാദകമലങ്ങളെ പ്രാപിക്കുമാറാകുമെന്ന് ആണ് എന്റെ ആഗ്രഹം. അപ്പൊ ഏതെങ്കിലും വിധത്തില് ഭഗവാന്റെ പാദകമലങ്ങളെ പ്രാപിക്കണം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് ഞാൻ അധികാരം ഇല്ലെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എനിക്ക് അതിനുള്ള അധികാരം ഇല്ലാന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഏതെങ്കിലും വിധത്തില് ഭഗവാന്റെ പാതാര വിദ്യകളിൽ എത്തിച്ചേരുമെന്ന് നിരന്തരം പ്രത്യാശയോടെ ഞാൻ എന്ത് ചെയ്യുന്നു, പ്രത്യാശയോട് കൂടി ഇരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ എനിക്ക് ഭഗവാന്റെ പാദങ്ങളെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള പ്രത്യാശയോടെ ഇരിക്കുക. അതാണ് ആശാബന്ധത്തിന്റെ ചുരുക്കം എന്ന് പറയുന്നത്. അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ആറാമത്തത് അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഭക്തി സേവനത്തിന്റെ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ഈ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വിജയം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന ആ ഔത്സുക്യം സമുത്കണ്ഠ എന്നാണ് പറയുന്നതിന്. വേദങ്ങൾ ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ ഉണ്ടാകണം. വേദങ്ങൾ പറയുന്നതാണ് ഏറ്റവും വിലപിടിച്ച വസ്തുവാണ് എന്ത്, കൃഷ്ണാവബോധം. അത് വിലയ്ക്ക് വാണെങ്കിൽ നമുക്ക് എന്ത് വേണം, വിജയം നേടാനുള്ള ഉത്കണ്ഠ നമുക്ക് വളർത്തിയെടുക്കണം. വില്ലമംഗലം ഠാക്കൂർ കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നത്, മഷിയണിഞ്ഞ പോലെ കറുത്ത പുരികങ്ങൾ, വിടർന്ന താമരയിതൾ പോലുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യാമൃതം പൊഴിയുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കുന്ന വൃന്ദാവനത്തിലെ ആ കോമള ബാലനെ ഞാൻ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. സദാ ആർദ്രമാണ് ആ കണ്ണുകൾ. ആ ചുണ്ടുകൾ താമ്രവർണ്ണങ്ങളാണ്. ആ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാൾ മറ്റരാക്കുന്നു. അവനെ വൃന്ദാവനത്തിൽ കാണാൻ ഞാൻ ഏറെ കൊതിക്കുന്നു. അപ്പൊ വില്ലമംഗലം ഠാക്കൂർ കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നതാണ്, ഭഗവാൻ എങ്ങനെ പറയുന്നത്, മഷി അണിഞ്ഞ കറുത്ത പുരികങ്ങള്, വിടർന്ന താമരയിതൾ പോലുള്ള കണ്ണുകൾ, ഭക്തരുടെ നേരെ കാരുണ്യം പൊഴിക്കുന്ന കണ്ണുകൾ എന്നിവയോട് കൂടിയ പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കാൻ സാധിക്കുന്ന വൃന്ദാവനത്തിൽ ആ കോമളബാലൻ, ആ കോമളബാലനെ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ്. വില്ലമംഗലം ഠാക്കൂർ പറയുന്നതാണ്, സദാ ആർദ്രമാണ് ആ കണ്ണുകൾ, ചുണ്ടുകൾക്കാണെങ്കിലോ താമ്രവർണ്ണങ്ങളാണ്. ഈ ചുണ്ടുകളിൽ നിന്നുണ്ടാകുന്ന നാദകമ്പനങ്ങൾ ആളുകളെ മതയാനയേക്കാളും മറ്റരാക്കി മാറ്റും. അപ്പൊ വൃന്ദാവനത്തില് ഞാൻ ഏറെ കൊതിക്കാണ് ആരെ കാണാൻ, ആ ബാലനെ കാണാനായിട്ട് എന്നാണ് വില്ലമംഗലം ഠാക്കൂർ പറയുന്നത്. അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം ഉണ്ടായിരിക്കണം. അടുത്തത് തിരുനാമങ്ങൾ ഇരുവിടാനുള്ള അഭിനിവേശം. ഇതെല്ലാം ഒരു ഹർഷോന്മത്തത്തിലുള്ള പ്രേമിയുടെ സ്വഭാവ സവിശേഷതകളാണ്. ഇത് പറഞ്ഞ 9 പോയിന്റ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാത്രം. അപ്പൊ തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. കൃഷ്ണ കർണാമൃതം ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ കൊച്ചുപെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. അപ്പൊ വൃഷഭാനു സുതേ ദേവി എന്ന് പറഞ്ഞല്ലേ, വൃഷഭാനുവിന്റെ മകളായിട്ടുള്ള ആ രാധാറാണി, ആ കൊച്ചുപെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിടുകയാണ്. ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നത്, എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസ്ത്രീകൾ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ച് ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യാനെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പൊ പറയുന്നത്, എല്ലാ സുഖങ്ങൾക്കും ഉപരിയായിട്ട് കുസൃതികളായിട്ടുള്ള കൃഷ്ണന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെ കുറിച്ചുള്ള ആ ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല എന്നാണ് കൃഷ്ണ കർണാമൃതത്തില് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയാണ്. ഭഗവാനെ ചെന്ന കുസൃതികളില് വെച്ച് കുസൃതിയായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്നാണ് ചോദിക്കുന്നത്. കാരണം ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ചിന്തകൾ പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുള്ളടത്ത് വസിക്കുവാനുള്ള ആകർഷണം. രൂപഗോസ്വാമി പദ്യാവലി പറഞ്ഞത് വൃന്ദാവനത്തെ കുറിച്ച്, ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കെട്ടുപാട് പൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടതും എവിടെയാണ്? ഇവിടെയാണ്. അപ്പൊ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലം വൃന്ദാവനം പോലുള്ള സ്ഥലങ്ങളില് താമസിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്, വൃന്ദാവനത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ലീലകൾ നടന്നത്, ശകടാസുരനെ വധിച്ചത്, യശോദ മാതാവ് ദാമോദര ഭഗവാനെ കെട്ടിയിട്ടതൊക്കെ ഇവിടെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ 9 പോയിന്റ് ആണ് ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ സവിശേഷതകളെ പറയുന്നത്. ഇനി ഈ അനുകരണാത്മകമായ ആസക്തി രണ്ടായിട്ട് തരംതിരിക്കാം. 2 തരത്തിലാണ് പറയാം ഈ അനുകരണാത്മകമായിട്ടുള്ള ആസക്തി പറയുന്നത്. ഒന്ന് ഛായ രൂപത്തിലുള്ള ആസക്തിയും, രണ്ടാമത്തത് അതീന്ദ്രിയ രൂപത്തിലുള്ളതും. ഒന്ന് ഛായ രൂപത്തിലും രണ്ടാമത്തത് അതീന്ദ്രിയമായ രൂപത്തിലുള്ളതും.
ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മകമായി ആസക്തി പ്രകടിപ്പിച്ചാൽ അതിനെയാണ് ഛായാരൂപകം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ, അതായത് ആഗ്രഹമുള്ള അത് ഇവിടെ എന്താ പറഞ്ഞത്, ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശം കൂടാതെ അനുകരണാത്മകമായ ആസക്തി പ്രകടിപ്പിച്ചാൽ അതിനെ നമുക്ക് എന്ത് പറയാം, ഛായാരൂപകം എന്ന് പറയാം. അപ്പൊ ഛായാരൂപകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹമുള്ള പോലെ ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പാലിക്കാതെ ഗുരുവിന്റെ ഉപദേശങ്ങളൊന്നും കൂടാതെ അനുകരണാത്മകമായിട്ട് അനുകരണാത്മക ആസക്തി പ്രകടിപ്പിക്കുക. അതായത് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുക. ഛായാരൂപകം എന്ന് പറഞ്ഞത് ഒന്നും പാലിക്കുന്നില്ല, ഗുരുവിന്റെ ഉപദേശം ചെയ്യുന്നില്ല, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ആഗ്രഹം പോലെ നമ്മൾ ചെയ്യുന്നത്, അതാണ് ഛായാരൂപത്തിൽ എന്ന് പറയുന്നത്. അടുത്തത് ഛായാരൂപകം എന്ന് പറയുന്നത്, ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായിട്ട് ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി ഒരാൾക്ക് തോന്നുന്നുവെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഛായാരൂപത്തിലുള്ള ആസക്തിയിലൂടെ ഭൗതികമായിട്ടുള്ള വേദനകൾ തിരോഭവിച്ചതായിട്ട് ഇല്ലാണ്ടായിട്ട് തോന്നുന്നെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം, പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. അപ്പൊ നിയാമക തത്വങ്ങൾ പാലിക്കാതെ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശങ്ങളൊന്നും അനുസരിക്കാതെ അനുകരണാത്മകമായ രീതിയിൽ ആസക്തി പ്രകടിപ്പിച്ചാൽ അത് ഛായാരൂപകം. അങ്ങനെയുള്ള ആസക്തിയിലൂടെ ഭൗതികമായ വേദനകളെല്ലാം ഇല്ലാണ്ടായി എന്ന് അയാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെന്ത് പറയാം, പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയാം. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലമോ മധുര വൃന്ദാവനം പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്നോ ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിലുള്ള ആസക്തി ഉണ്ടായെന്ന് വരാം. ഭക്തന്മാരുടെ സമ്പർക്കം മൂലം അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം മാതാജി കട്ടായി പോയോ? ഇല്ല. ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം, ഒന്നുകിൽ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം അല്ലെങ്കിൽ മധുര വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളുടെ സന്ദർശനത്തിൽ നിന്ന് ഈ പറഞ്ഞ രണ്ട് വിഭാഗം ആസക്തി നമുക്ക് എങ്ങനെയുണ്ടാകുന്നത്, ഈ ഛായാരൂപവും പരാരൂപവും ഭക്തന്മാരുടെ സമ്പർക്കം മൂലം അല്ലെങ്കിൽ ധാമുകളുടെ ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന മധുര വൃന്ദാവനം പോലുള്ള പുണ്യഭൂമികളുടെ സന്ദർശനത്തിന്റെ ഫലമായിട്ടാണ് ഈ ആസക്തി ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യനിൽ കൃഷ്ണാത്മുഖമായിട്ടുള്ള ഇത്തരം ആസക്തി വളരുകയും ഭാഗ്യവശാൽ ഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ ഭക്തിയുടെ സേവനം നടത്തുകയും ചെയ്താൽ അയാൾക്ക് എന്ത് സാധിക്കും, ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പൊ വൃന്ദാവനം മധുര പോലുള്ള സ്ഥലങ്ങളിൽ, പുണ്യസ്ഥലങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം മൂലം നമുക്ക് എന്തുണ്ടാവും, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടി നമുക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ട്, ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. ഭാഗ്യവശാൽ ഉയരാൻ സാധിക്കും. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ഇല്ലാതെ കൃഷ്ണോന്മുഖമായ ഇത്തരം ആസക്തി ഒരാളിലേക്ക് ആവഹിക്കാനാവില്ല. അപ്പൊ ഇങ്ങനെ നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഈ ആസക്തി ഉണ്ടാവണമെങ്കിൽ ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. ഉത്തമ ഭക്തന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് ആ ആസക്തി ഒരാളിലേക്ക് ആവാഹിക്കുള്ളൂ. ഉത്തമ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി ആസക്തി ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് ഇല്ലാണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഉത്തമ ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് നമുക്ക് ഈ ആസക്തി ഉണ്ടാക്കാനും സാധിക്കും, നമുക്ക് അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഇല്ലാതാകാനും സാധിക്കും. രണ്ടുമുണ്ട്. ഭക്തന്മാരായിട്ട് നമ്മൾ എപ്പോഴും ഇടപഴകുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, അപരാധങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഉത്തമ ഭക്തന്മാരായിട്ട് ഇടപഴകുന്നതുകൊണ്ട് നമുക്ക് ഇതിൽ ആസക്തി ഉണ്ടാകുകയും ചെയ്യും. അതല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുകയും ചെയ്യും, അപരാധം പ്രവർത്തിച്ചാൽ നമ്മുടെ അത് കെട്ടുപോകുകയും ചെയ്യും. ഗുരുസേവ, ശിഷ്യനും ആധ്യാത്മിക ഗുരുവും തമ്മിൽ വേർപെടുത്തപ്പെടുന്നില്ല. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നിടത്തോളം ആധ്യാത്മിക ഗുരു അവനുമായുള്ള ചങ്ങാത്തം കഴിക്കാതെ സൂക്ഷിക്കും. ഇതിനെയാണ് വാണി സഹവാസം എന്ന് പറയുന്നത്. ശാരീരിക സാന്നിധ്യത്തെ ബപ്പു എന്ന് വിളിക്കുന്നു. ശിഷ്യൻ ആധ്യാത്മിക ഗുരുവിന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തെയും ആധ്യാത്മിക ഗുരുവിന് ശാരീരിക അസ്തിത്വം ഇല്ലാതാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ ചെയ്യിക്കണം. അപ്പൊ ഗുരുസേവ, രണ്ടു തരത്തിൽ ഗുരുസേവ ചെയ്യാൻ സാധിക്കും, ബപ്പു സേവ, വാണി സേവ. ബപ്പുസേവ എന്ന് പറയുന്നത് ഗുരുവിന്റെ ശരീരത്തിന്റെ സാന്നിധ്യമുള്ളപ്പോ ആ ശരീരത്തിനെ സേവിക്കുന്നതാണ് എന്ത്, ബപ്പുസേവ എന്ന് പറയുന്നത്. ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതാണ് എന്ത്,
വാണി സേവ എന്ന് പറയുന്നത്. ഗുരു പറയുന്ന നിർദ്ദേശങ്ങളും എല്ലാം അനുസരിക്കുന്നതിന് വാണി സേവ എന്ന് പറയും. ഭാവഭക്തി സ്ഥാനത്ത് ഒരു വ്യക്തിക്ക് ഭാവഭക്തി സ്ഥാനത്തുള്ള വ്യക്തിക്ക് തെറ്റുകൾ ഉണ്ടെങ്കിൽ ഇത് ഗുരുതരമാണോ എന്നാണ് ചോദിക്കുക. ഇതൊരിക്കലും ഗുരുതരമല്ല. അത് എങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും? അപ്പൊ തെറ്റുകള് അവഗണിക്കുക. പിന്നെന്താണ്? അവന്റെ ഭക്തിയുടെ ശക്തിയാൽ വളരെ വേഗം പരിപൂർണനാകാനും സാധിക്കും. നൃസിംഹ പുരാണത്തിൽ പറയുന്നത് പൂർണ്ണചന്ദ്രനില് വസൂരിക്കുത്തിന്റെ പോലുള്ള പാടുകൾ ഉണ്ടെങ്കിലും ഒരിക്കലും ആ പ്രകാശത്തെ അത് തടയുന്നില്ല. അതേപോലെയാണ് ഭാവഭക്തിയിലുള്ള ഒരു ഭക്തനില് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റുകൾ എന്താണ്? തെറ്റുകൾ അവഗണിക്കുക എന്നാണ് പറയുന്നത്. ആ തെറ്റുകള് എങ്ങനെ കാണണം? നമ്മൾ ആ തെറ്റുകൾ അവഗണിക്കുകയാണ് വേണ്ടത്. കാരണം ആ ഭക്തിയുടെ സേവനം ചെയ്ത് എന്ത് സാധിക്കും? പൂർണ്ണത നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പരിപൂർണനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. നൃസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്, ഒരു പൂർണ്ണചന്ദ്രനില് വസൂരിക്കുത്തുകൾ ഉണ്ടായെങ്കിലും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ആ പ്രകാശത്തെ അത് തടയുന്നില്ല. ഭഗവത്ഗീത 9:30 പറയുന്നുണ്ട്. 9-ാമത്തെ അധ്യായം 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അഭിചേസുദുരാചാരോ ഭജതേ മാമനന്യഭർ സാതുരേവ സമന്തവ്യ സമ്യകാ വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരി വർത്തിക്കുന്നു. അപ്പൊ അത്യന്തം ഹീനമായിട്ടൊരു പ്രവൃത്തി ചെയ്താൽ പോലും ഒരു ഭക്തൻ അപ്പൊ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ അയാൾ ആരാണ്? സാധു തന്നെയാണ്. കാരണം അയാളുടെ ദൃഢവിശ്വാസത്തിൽ അയാൾക്ക് ശരിയായിട്ട് വർത്തിക്കാനായിട്ട് സാധിക്കും. കാരണം വീണ്ടും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഓട്ടോമാറ്റിക്കലി അയാൾ എങ്ങനെയാവും? പരിപൂർണനായിട്ട് മാറും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കുന്നത് ആ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവ സവിശേഷതകൾ 9 എണ്ണം, അതാണ് പഠിക്കേണ്ടത്. ആ 9 പോയിന്റ് കാണാതെ പഠിക്കണം. ആ 9 എണ്ണത്തിന്റെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഇനി 19-ാമത്തെ അധ്യായം ഭഗവാൻ മുഖമായിട്ടുള്ള ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രേമത്തിന്റെ നിർവചനം: ആ ഭാവനില ഹൃദയത്തെ പൂർണ്ണമായി മൃദുവാക്കുകയും ഭഗവാനോട് അതിയായ മമതാവികാരം ഉണ്ടായി ഭാവനില സാന്ദ്രവും തീവ്രമായി തീരുകയും ചെയ്യുമ്പോൾ അഭിജ്ഞരായ പണ്ഡിതന്മാർ അതിനെ ഭഗവത് പ്രേമം എന്ന് വിളിക്കുന്നു. അപ്പൊ പ്രേമത്തിന്റെ നിർവചനം കൊടുക്കുന്നത് ഭാവത്തിന്റെ നില പൂർണ്ണമായിട്ട് മൃദുവാകാം, ഭഗവാനോട് അതിയായി മമതാ വികാരം ഉണ്ടാകി, പിന്നെ ആ ഭാവനില എങ്ങനെയാണ്? സാന്ദ്രമാവുകയും തീവ്രമാവുകയും ചെയ്യുമ്പോ പണ്ഡിതന്മാർ അതിനെന്ത് പറയും? ഭഗവത് പ്രേമം എന്ന് പറയും. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ്. അത് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ചൈതന്യ ചരിതാമൃതം. ഭഗവാനുമായുള്ള ബന്ധത്തിൽ മാത്രമേ പ്രേമം എന്ന വാക്കിന് പ്രസക്തിയുള്ളൂ. ഭൗതിക ലോകത്തിൽ ഈ പദം പ്രയോഗിക്കാവുന്നതല്ല. പ്രേമം എന്ന പേരിൽ ഭൗതിക ലോകത്ത് നടക്കുന്നത് കാമമാണ്. പ്രേമവും കാമവും തമ്മിൽ വളരെ അന്തരമുണ്ട്. സ്വർണവും ഇരുമ്പും തമ്മിലുള്ള വ്യത്യാസം പോലെ തന്നെയാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കാമം ഭഗവാനിലേക്ക് മാറ്റുകയും ബന്ധുതയുടെ സങ്കല്പം മുഴുവൻ അദ്ദേഹത്തിൽ സംവേശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് ഭഗവാനിലുള്ള ശുദ്ധ പ്രേമമായി ഭീഷ്മർ, പ്രഹ്ലാദൻ, ഉദ്ധവർ, നാരദൻ തുടങ്ങിയ പ്രമാണികന്മാർ അംഗീകരിച്ചിട്ടുള്ളതായി നാരദീയ പഞ്ചരാത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഭഗവാനോടുള്ള ഒരു എന്ത് മാറ്റണം? കാമത്തെ പ്രേമമാക്കി മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അപ്പോഴാണ് അത് എന്താവുന്നത്? പ്രേമമാകുന്നത്. കാമം ഭഗവാനിലേക്ക് മാറ്റുമ്പോൾ അത് പ്രേമമായിട്ട് മാറും. അങ്ങനെ അത് ഭഗവാനിനുള്ള ശുദ്ധ പ്രേമമായിട്ട് മാറുമ്പോൾ അതിനെ പ്രമാണികന്മാരെ അംഗീകരിച്ചിട്ടായിട്ട് പറയുന്നുണ്ട് നാരദ പഞ്ചരാത്രത്തില്. ഭീഷ്മദേവൻ പറയുന്നത് ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നാണ്. അപ്പൊ ഭീഷ്മദേവന് പറയുന്നത് ഭഗവാന്റെ പ്രേമം എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവരുടെ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ശുദ്ധ പ്രേമം 2 അവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി പതിപ്പിക്കാൻ കഴിയും. ഒന്ന് ഹർഷോന്മത്തത മൂലം, ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട്. അപ്പൊ 2 തരത്തില് ഇത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും ഭഗവാനിലേക്ക്. ഒന്ന് ഹർഷോന്മത്തത മൂലം, രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഒന്നാമത്തതാണ് ഹർഷോന്മാത്തത്തിലൂടെ, രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും എന്ത് സാധിക്കും? ശുദ്ധ പ്രേമം നമുക്ക് ഭഗവാനിലേക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തതാണ് ഹർഷോന്മാദം. മതഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ഹർഷോന്മുഖമായിട്ടുള്ള പ്രേമം
ശക്തമായി ആവാഹനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് സാധിക്കുന്നത്? ആചാര്യന്റെ ശിക്ഷണത്തില് ഭക്തിയുടെ സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനോടുള്ള ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം ശക്തമായിട്ട് ആവാഹനം ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് പറഞ്ഞത്? നിയമങ്ങളും ചട്ടങ്ങളൊക്കെ പാലിക്കുന്നതിലൂടെ തന്നെ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 2-ാം അധ്യായം 40-ാം ശ്ലോകത്തിൽ പറയുന്നത്, ഭക്തിയുപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭക്തനിൽ തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കും. ഇപ്രകാരം മനസ്സിലലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വയ്ക്കാനും തുടങ്ങും. നാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ക്ഷോഭിച്ച് സംസാരിക്കും, ചിലപ്പോൾ മറ്റുള്ളവരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാതെ പാട്ടുപാടും, ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. അപ്പൊ ഹർഷോന്മാദം വന്നു കഴിഞ്ഞാല് എന്താ സംഭവിക്കുന്നത്? നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങും. നൃത്തം വെക്കാനും പാട്ട് പാടാനും, ചിലപ്പോ കരയും, ചിലപ്പോ ശോഭിക്കും. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഭ്രാന്തന്മാരെ പോലെ നൃത്തം ചവിട്ടാനൊക്കെ ചിലപ്പോ നാമം ജപിക്കുമ്പോ കണ്ണീര് വരും. ഇതൊക്കെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. പത്മപുരാണത്തിൽ പറയുന്നത് ചന്ദ്രകാന്തി എന്ന് പറഞ്ഞ യുവതിയെ കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രകാന്തി എന്ന് പറയുന്നത് അടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു, ഭഗവാന്റെ സർവാതിശയായ രൂപം ധ്യാനിച്ചു, സദാ ധ്യാനിച്ചു കൊണ്ടിരുന്നു. എന്ത് മാത്രമാണ് ആഗ്രഹിച്ചത്? കീർത്തനങ്ങൾ പാടി നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചു. മറ്റാരെയും ഭർത്താവായിട്ട് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഭഗവാനെ മാത്രം ഭർത്താവായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉറച്ച ഭക്തിയോട് കൂടി ബ്രഹ്മചര്യം ദീക്ഷിച്ച് ഭഗവാനെ സദാ ധ്യാനിച്ച ചന്ദ്രകാന്തിയെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്, പത്മപുരാണത്തിൽ പറയുന്നത്. അങ്ങനെ ഹർഷോന്മാദത്തില് അപ്പൊ ഹർഷോന്മാദത്തിൽ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ഒന്നും വകവയ്ക്കാതെ എന്ത് പാടാനും നൃത്തം വെക്കാനും ഒക്കെ ചെയ്യാൻ തുടങ്ങും. പിന്നെ ചന്ദ്രകാന്തി പത്മപുരാണത്തിൽ പറയുന്നത് അടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ച് ഭഗവാന് സർവാതിശയായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം ധ്യാനിച്ച് കീർത്തനങ്ങളൊക്കെ പാടി നാമം ജപിച്ച് വേറെ ആരെയും ഭർത്താവായിട്ട് സ്വീകരിക്കില്ല, ഭഗവാനെ മാത്രം ഭർത്താവായിട്ട് സ്വീകരിക്കാനായിട്ട് ആഗ്രഹിച്ച ചന്ദ്രകാന്തി, അതായത് ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. സ്വന്തം ഉള്ളിന്ന് വരാണ് അത്. ആത്മചോദിതമായിട്ടുള്ള വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമാണ് ആരുടെ? ചന്ദ്രകാന്തിയെ കുറിച്ചിവിടെ പത്മപുരാണത്തില് പറയുന്നത്. ഇനി ഭഗവാന്റെ അസാധാരണമായ കാരുണ്യം കൊണ്ട്, ഇപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ ഹർഷോന്മാദം കൊണ്ട്, രണ്ടു തരത്തിൽ പറഞ്ഞത്. ഒന്ന് ചന്ദ്രകാന്തിയെ കുറിച്ചും പറഞ്ഞു, പിന്നെ ആരെ കുറിച്ച് പറഞ്ഞത്? ഒന്ന് ചന്ദ്രകാന്തി, പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് നാമം ജപിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. അതായത് നാമം ജപിക്കുമ്പോ കരയാൻ തുടങ്ങുന്നു, നൃത്തം വെക്കുന്നു, പിന്നെ അതുപോലെ തന്നെ പാട്ട് പാടുന്നു, ഉന്മത്തനെ പോലെ പാട്ട് പാടാനും ഒക്കെ ചെയ്തു, ക്ഷോഭിക്കുന്നു, ചിലപ്പോ കരയുന്നു. ഇതൊക്കെ ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോ ഉണ്ടാകുന്നതാണ്. ഇനി അടുത്തത് ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യം കൊണ്ട്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 12-ാം അധ്യായം 7-ാം ശ്ലോകത്തില് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്, എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികന്മാര് വേദം പഠിച്ചില്ല, തീർത്ഥാടനം ചെയ്തില്ല, ഭക്തിപൂർവ്വം അനുഷ്ഠാനങ്ങളൊന്നും നടത്തിയിട്ടില്ല, തപോനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആ സമ്പൂർണത കൈവരിക്കാനായിട്ട് അവർക്ക് സാധിച്ചത്. അപ്പൊ ഗോപികന്മാരെ കുറിച്ച് പറയുകയാണ്, അവര് ഒന്നും ചെയ്തിട്ടില്ല. ഭഗവാനുമായിട്ടുള്ള ഒരു സമ്പർക്കം മാത്രമേ ആർക്കുണ്ടായുള്ളൂ? ഗോപികമാർക്ക് ഉണ്ടായിട്ടുള്ളൂ. അവര് വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം ചെയ്തിട്ടില്ല, അനുഷ്ഠാനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ അവർക്ക് ഭക്തിയുടെ സേവനത്തിന്റെ ആ സമുന്നതയിലേക്ക് എത്താൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ സമ്പർക്കം കൊണ്ട് മാത്രം. തന്റെ സ്ഥിതി എന്തായിരുന്നാലും ശരി, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ സദാ കീർത്തിക്കുകയും ഭഗവാന്റെ അത്യസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിന്റെ സമുന്നത പൂർണ്ണത നേടാൻ സാധിക്കും. അപ്പൊ എന്തവസ്ഥയായിരുന്നാലും ശരി, ഭഗവാനെ കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കീർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആ ഭക്തി സേവനത്തിന്റെ ഉന്നതയിലെത്തി സമ്പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതവും ഇത് സ്ഥിരീകരിക്കുന്നു. എല്ലാത്തരം തപസ്സുകളും യോഗ മുറകളും അനുഷ്ഠിച്ച ശേഷവും ഒരാളിൽ ശ്രീഹരിയുടെ നേരെ ഇത്തരം ഒരു പ്രേമം വളർന്നിട്ടില്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളെല്ലാം പാഴിലയായിരുന്നതായി മനസ്സിലാക്കണം. അകത്തും പുറത്തും സദാ കൃഷ്ണനെ കാണുന്ന ആൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ തപോനുഷ്ഠാനങ്ങളും അപ്പുറത്തെത്തിയിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ചെയ്തിട്ടും തപസ് യോഗമുറകൾ അനുഷ്ഠാനിച്ച ശേഷവും ഒരാളില് അതില്ലെങ്കിൽ, ഭഗവാനോടുള്ള ഒരു പ്രേമം വളർന്നിട്ടില്ലെങ്കിൽ അതൊക്കെ എന്താണ്? പാഴായി പോയതാണെന്ന് മനസ്സിലാക്കാം. അപ്പോ അകത്തും പുറത്തും സദാ ഭഗവാനെ കാണുന്ന ആൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ തപോനുഷ്ഠാനങ്ങൾക്കും അപ്പുറത്തെത്തിയിരിക്കുന്നു മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഇതൊക്കെ ചെയ്തിട്ടും ഭഗവാനോടുള്ള ഒരു പ്രേമം വരുന്നില്ലെങ്കിലോ അതൊക്കെ പാഴ്വേലയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
രണ്ട് തരത്തില് നമുക്ക് പറയാം പ്രേമത്തെ രണ്ട് തരം. ഭഗവാന്റെ അതിസാധാരണമായ പരാപേക്ഷ കൂടാതെയുള്ള ആഭിമുഖ്യത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെ കേൾക്കുന്നില്ല. ആർക്കും കേൾക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്താൽ സൈഡിൽ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് ക്ലിയർ ആവുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കേട്ടായിരുന്നു. ഹരേ കൃഷ്ണ. വീട്ടിലല്ല, പുറത്താണത്. ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതായി പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെ അത്യാദരവ് കാണിക്കുക. രണ്ടാമത്തത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. അപ്പൊ ഒന്ന് ഭഗവാന്റെ മഹത്വത്തിന് നേരെ ആദരിക്കാതിരിക്കുക. രണ്ടാമത്തത് ബാഹ്യമായ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യം. അതായത് രണ്ട് തരത്തില് ഇത് പറയുന്നത്. ഒരു മിനിറ്റ്. ഒന്നാമത്തത് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ് കാണിക്കുന്നത്. ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്താൽ സംജാതമായിട്ട് പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ, പരാപേക്ഷ ഇല്ലാതെ ആരും പറയാതെ തന്നെ ഉണ്ടാകുന്ന ആ പരാപേക്ഷത്തെ രണ്ടായിട്ട് പറയുന്നത് ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവ്. രണ്ടാമത്തത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണനോടുള്ള ആഭിമുഖ്യം. ഒന്ന് മഹാത്മ്യജ്ഞാന പ്രേമം, അതായത് വൈകുണ്ഠം, കേവല പ്രേമം, വൃന്ദാവനം. ഒന്ന് മഹാത്മ്യം കൊണ്ട് ഉണ്ടാകുന്നത് മഹാത്മ്യത്തിന് നേരെയുള്ള അത്യാദരവ് വൈകുണ്ഠം. രണ്ടാമത്തത് ബാഹ്യ പരിഗണനൊന്നും കൂടാതെ അനൈച്ഛികമായിട്ട് ഭഗവാനോടുണ്ടാകുന്ന അത്രയും ശ്രേഷ്ഠമായിട്ട് പരിപൂർണമായിട്ടുള്ള ഭഗവാനോടുള്ള ഒരു ആഭിമുഖ്യം, അതാണ് കേവല പ്രേമം എന്ന് പറഞ്ഞ വൃന്ദാവനം. അതിവിടെ പറയുന്നുണ്ട്. ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള ശുദ്ധ പ്രേമത്തിന്റെ വളരെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ള ഇതാണ് ഈ പറയുന്നത്. ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ ശ്രദ്ധ എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ഹർഷോന്നതമായ പ്രേമത്തിന്റെ തുടക്കം, അടിസ്ഥാനം എന്ന് പറയും നമുക്ക്. ആ വിശ്വാസം, അതാണ്. രണ്ടാമത്തത് സാധുസംഘം, വിശ്വാസത്തോടു കൂടി ഭക്തന്മാരുമായിട്ട് ബന്ധം പുലർത്തുന്നതിന്റെ മേൽ ഭക്തനുള്ള സ്വാധീന ശക്തിയുടെ ഫലമായിട്ട് ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ആധികാരിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവത് നാമം ഉരുവിടാനുള്ള അവസരങ്ങൾ ലഭിക്കുക സാധുസംഘത്തിൽ. അതായത് നമുക്ക് സത്സംഗത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. ഭജനക്രിയ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, നിയാമക തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് തയ്യാറാകുക. സ്വയം ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുന്നതെല്ലാം ഭജനക്രിയയിൽ വരും. അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞാല് അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനാകുക. അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ മുക്തനാകുന്നതാണ് അനർത്ഥ നിവർത്തി. നിഷ്ഠ എന്ന് പറഞ്ഞാല് അയാളുടെ വിശ്വാസം സുസ്ഥിരമായി തീരുന്നതാണ് വിശ്വാസം. രുചി, ഭക്തിയുടെ സേവനത്തിനുള്ള അഭിരുചി വളർന്നു വരുന്നത്. പിന്നെ നമുക്ക് എന്തുണ്ടാവും? ആസക്തി ഉണ്ടാവും. ആസക്തി എന്ന് പറഞ്ഞാല് നമുക്ക് രുചി മാറി നമുക്ക് അതിനോട് ഭയങ്കര ആഗ്രഹം വരും. ആഗ്രഹം വന്ന ഭാവം എന്ന് വെച്ചാല് നമുക്ക് എന്ത് വരും? നമ്മള് എങ്ങനെ ചെയ്യാൻ തുടങ്ങും? അത് ആഗ്രഹത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യാൻ തുടങ്ങും, അതാണ് ഭാവം. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് എന്ത്? പരിശുദ്ധ പ്രേമം, അതീന്ദ്രിയമായ അവസ്ഥയിലെത്തുന്ന അതാണ് ആതീന്ദ്രിയമായ ഒരു അവസ്ഥ, അതാണ് പരിശുദ്ധ പ്രേമം എന്ന് പറയുന്നത്. ഇത് ശുദ്ധ പ്രേമത്തിന്റെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങളാണ് ഈ പറയുന്നത്. ഈ പറഞ്ഞ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം, ശുദ്ധ പ്രേമത്തിന്റെ വിവിധ ഘട്ടങ്ങളാണിത്. മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ ഈ വിജയം നേടാനാകൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നു മനസ്സിലാക്കാൻ വിഷമമാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആർക്കേ സാധിക്കുള്ളൂ വിജയം നേടണമെങ്കിൽ? മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ ഇതിന് സാധിക്കുന്നുള്ളൂ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥിക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. നാരദ പഞ്ചരാത്രത്തിൽ മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നുണ്ട്, ദേവി,
ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇവിടെ മഹാദേവൻ പറയുന്നതാണ്. ഇതവിടെ പറയുന്നത് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നത്, ഭഗവത് പ്രേമത്തിന്റെ ഹർഷോന്മാദം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായിട്ട് സദാ പരമാനന്ദത്തിൽ അനുഭവിക്കുന്ന മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ഒരിക്കലും ദർശിക്കാൻ സാധിക്കില്ല. കാരണം അതിനേക്കാളും വലിയ സുഖം ആരനുഭവിക്കാണ്? ആ വ്യക്തി അനുഭവിക്കാണ്. ഭഗവാനോടുള്ള ഹർഷോന്മാദ പ്രേമം കൊണ്ട് പരമാനന്ദത്തിലാണ് ആ വ്യക്തി. അപ്പൊ ആ വ്യക്തിക്ക് ശരീരം കൊണ്ടോ മനസ്സിൽ നിന്നോ ഉണ്ടാകുന്ന സുഖദുഃഖങ്ങളെ ഒരിക്കലും ദർശിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക എന്നാണ് നാരദ പഞ്ചരാത്രത്തില് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നത്. ഇതില് ഈ ഒരു പോയിന്റ് ഇത് നിങ്ങൾക്ക് അത്ര ബുക്കിൽ ഇതിൽ കൊടുത്തിട്ടില്ല, ജസ്റ്റ് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് ഈ പറഞ്ഞത് ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുമെന്ന് പറയപ്പെടുന്ന പരാപേക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖ്യത്തെ രണ്ടായിട്ട് തരംതിരിക്കുന്നത്. ഒന്ന് മഹാത്മ്യത്തെ നേരെയുള്ള ആദരവ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് എവിടേക്ക് സാധിക്കും? വൈകുണ്ഠത്തിലേക്കാണ് നമുക്ക് പോകാൻ സാധിക്കുക. ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായിട്ടുണ്ടാകുന്ന കൃഷ്ണാഭിമുഖ്യമാണെങ്കിലോ എന്താണ്? നമ്മളെ കേവല പ്രേമം, അതായത് വൃന്ദാവനത്തിലേക്കാണ് നമുക്ക് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദ് की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे कृष्णा.